എല്ലാ പ്രേക്ഷകർക്കും നേരും പതിരും എന്ന നെറ്റ്വർക്ക് ചാനലിന്റെ ഏറ്റവും പുതിയ പ്രോഗ്രാമിലേക്ക് സ്വാഗതം. സമൂഹത്തിൽ നടക്കുന്ന ഓരോ വിഷയത്തിനെയും കൃത്യമായി ചർച്ച ചെയ്ത് വിശകലനം ചെയ്ത് അതിൻ്റെ നേരും പതിരും കണ്ടെത്തി നേർവഴിയിലേക്ക് ആളുകളെ നയിക്കുക എന്നൊരു ഉദ്ദേശമാണ് ഈ പ്രോഗ്രാമിന് പിന്നിൽ. നമ്മുടെ ഇന്നത്തെ വിഷയം പ്രണയപ്പകയിൽ ഒടുങ്ങിപ്പോകുന്ന സ്ത്രീ ജീവിതങ്ങൾ. ഇന്ന് നമുക്ക് ചർച്ചയിൽ പങ്കെടുക്കാൻ വന്ന വിശിഷ്ടാതിഥികളെ പരിചയപ്പെടാം. അഡ്വക്കേറ്റ് ബ്രിജേഷ് കുമാർ, ഇതിനെ നിയമവശമായി എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുന്നത് അദ്ദേഹമാണ്. അതുപോലെ തന്നെ നാരായണ മാഷുണ്ട്, ഒരു കുട്ടിയെ എങ്ങനെയാണ് നല്ലൊരു പൗരനായി വളർത്തുക എന്ന ഒരു അധ്യാപകൻ എന്ന നിലയിൽ രാഷ്ട്രപതിയിൽ നിന്ന് അവാർഡ് വരെ വാങ്ങിയ ഒരു മാതൃകാ അധ്യാപകനാണ് അദ്ദേഹം നമുക്ക് പറഞ്ഞു തരും. പിന്നെ ജനാർദ്ദനൻ കുറുവാട്ടിൽ, അദ്ദേഹം ഒരു കൗൺസിലറാണ്. ഇന്നത്തെ കാലത്ത് കൗൺസിലിങ്ങിന് എത്രമാത്രം പ്രാധാന്യമുണ്ട്, നമ്മുടെ കുട്ടികളെ എങ്ങനെ ശരിയായ രീതിയിൽ വളർത്തിയെടുക്കാം എന്നുള്ള രീതിയിലൊക്കെ അദ്ദേഹമാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം. അപ്പോൾ സാർ, ഞാൻ എനിക്ക് ചോദിക്കാനുള്ളത്, നമ്മുടെ ഈ സമൂഹത്തിൽ നമ്മുടെ ഇന്നത്തെ വിഷയമെന്ന് പറയുന്നത് തന്നെ പ്രണയപ്പകയിൽ ഒടുങ്ങിപ്പോകുന്ന സ്ത്രീ ജീവിതങ്ങൾ എന്നാണ്. നമ്മൾ ദിനംപ്രതി കേൾക്കുന്നത് ഈ ഒരു പ്രണയം നശിച്ചു പോകുമ്പോൾ എനിക്ക് കിട്ടാത്ത മറ്റാർക്കും വേണ്ട എന്നുള്ള രീതിയിൽ ആ കുട്ടി അങ്ങ് കൊന്നു കളയുക എന്നുള്ള രീതിയിലാണ്. അപ്പോൾ എന്തുകൊണ്ടായിരിക്കും നമ്മുടെ നിയമവശങ്ങളെക്കുറിച്ച് അവബോധമില്ലാത്തത് കൊണ്ടാണോ അതോ നിയമം വീക്കായത് കൊണ്ടാണോ ഇത്രയും ധൈര്യം കുട്ടികൾക്ക് വന്നു ചേരുന്നത്? ഇന്ത്യയുടെ ഈ ക്രൈം റേറ്റിൽ ബ്യൂറോ ഓഫ് ക്രൈമിന് സ്റ്റഡി നടത്തുമ്പോൾ അവിടെ ആ റിസർച്ച് അനലൈസിസ് പറയുന്നത് ഏറ്റവും കൂടുതൽ ക്രൈമുകൾ ഇൻക്രീസ് ചെയ്യുന്നൊരു സംസ്ഥാനം കേരളമാണെന്നാണ്. ബ്യൂറോ ഓഫ് ക്രൈം റെക്കോർഡ് കുറേ വർഷങ്ങളായിട്ട് പറയുന്നത് കേരളത്തിലാണ് ക്രൈം കൂടി വരുന്നത്. അത് രാഷ്ട്രീയപരമായ ക്രൈമുകളാണ് ചില കാലങ്ങളിൽ വളരെ കൂടുതലായി ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് അത് നേരെ തിരിച്ച് സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരെയുള്ള ക്രൈമുകളാണ് വർദ്ധിച്ചു വരുന്നത്. നമ്മുടെ കോടതികളിലൊക്കെ ഇപ്പോൾ നമ്മൾ നോക്കിയാൽ പ്രധാനപ്പെട്ട ഒരു വിഷയം, സാധാരണഗതിയിലുള്ള സിവിൽ നിയമങ്ങൾ അനുബന്ധിച്ചുള്ള കേസുകളും അതല്ലെങ്കിൽ സാധാരണ ക്രൈമുകളൊക്കെ കേരളത്തിൽ കുറഞ്ഞു വരുന്നുണ്ട്. പക്ഷേ ഈ കുട്ടികളെയും സ്ത്രീകളെയും ബേസ് ചെയ്തുകൊണ്ടുള്ള ക്രൈമുകൾ വളരെ കൂടുതലായി വർദ്ധിക്കുന്നുണ്ട് എന്നുള്ളത് നിരാശാജനകമാണ്. ഇത് നിയമം കൊണ്ട് നമുക്കൊരു പരിധിവരെ നമുക്ക് നിയമം കൊണ്ട് ഇതിനെ പിടിച്ചു നിർത്താൻ കഴിയുള്ളൂ. നിയമമില്ലാത്തത് കൊണ്ടല്ല, നിയമം പ്രാവർത്തികവൽക്കരിക്കാനാണ് ഇവിടെ വനിതാ കമ്മീഷനുകൾ, മനുഷ്യാവകാശ കമ്മീഷനുകൾ, സ്ത്രീകളെയും കുട്ടികളെയും സംരക്ഷിക്കാൻ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റികളൊക്കെ. പക്ഷേ ഇതൊക്കെ ഉണ്ടെങ്കിലും നമ്മുടെ നാട്ടിൽ ഇതിൻ്റെ പ്രായോഗിക തലത്തിലേക്ക് ഇത് കൂടുതലായി കടന്നു വരുന്നില്ല എന്നുള്ള ഒരു സത്യമുണ്ട്. അതിനുവേണ്ടി ഇപ്പോൾ നമ്മൾ ലീഗൽ സർവീസ് അതോറിറ്റീസൊക്കെ ഒരുപാട് നിയമബോധവൽക്കരണ ക്ലാസുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. കോടതികൾ മാത്രം ഗവൺമെൻറ്റുണ്ട് ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട്, അതുപോലെ തന്നെ കോടതികൾ തന്നെ നേരിട്ട് ഇതിനുവേണ്ടി മുന്നോട്ട് വരുന്നുണ്ട്. അതിനുവേണ്ടി മാത്രമായിട്ട് നമ്മൾ ഭരണഘടനയിൽ ആർട്ടിക്കിൾ 39A എന്ന വകുപ്പുള്ള ലീഗൽ സർവീസ് അതോറിറ്റി എന്ന് പറഞ്ഞു സാധാരണക്കാരന് നീതി ഉറപ്പുവരുത്തുക എന്ന് ഉപയോഗിച്ചു. അപ്പോൾ ഇതൊക്കെ ഉണ്ടെങ്കിലും നമ്മുടെ നാട്ടിൽ ഒരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറഞ്ഞത് നിയമ അപബോധം ഇല്ലായ്മ മാത്രം. അതോടൊപ്പം തന്നെ സെക്സ് എഡ്യൂക്കേഷൻ ഗോവിന്ദചാമിയെ പോലുള്ളവരെ അവരെ പിടിച്ചു എന്നിട്ട് ഭക്ഷണം കൊടുത്ത് തീറ്റി പോറ്റി അവരെ പുറത്തേക്ക് വിടുകയാണ് ചെയ്യുന്നത് എന്ന് ഇത്തരത്തിലുള്ള ഒരു അറിവാണ് നമ്മുടെ സമൂഹത്തിന് അല്ലെങ്കിൽ യൂത്തിന്റെ ഇടയിലൊക്കെ സ്പ്രെഡ് ചെയ്യുന്നത്, ഇത് എത്രത്തോളം ശരിയാണ്? അതൊരിക്കലും ശരിയല്ല. കാരണം എന്ന് പറഞ്ഞാൽ ഒരു ഗോവിന്ദചാമി ഒരു അക്യൂസ്ഡ് ആണ്, കൺവീറ്റ് ചെയ്യപ്പെട്ടു, ശിക്ഷ. അപ്പോൾ ജയിലിൽ കിടക്കുന്ന ഒരു പ്രതിക്ക് ഭക്ഷണം കൊടുക്കുന്നത് അതൊരു നെഗറ്റീവ് തിങ്കിങ് നമ്മുടെ നാട്ടിൽ, ഒരു തോട്ട് നമ്മുടെ നാട്ടിൽ പ്രചരിപ്പിക്കുക, അതല്ല, അതൊരു ഭരണഘടനാപരമായ കാര്യമാണ്. പിന്നെ അത് അതിൻ്റെ വേറൊരു അതിൻ്റെ വേറൊരു വിഷയം, ഇത്രയും കാലം ഗോവിന്ദചാമിയെ ഇങ്ങനെ സംരക്ഷിക്കണമോ എന്നുള്ളതൊരു ചോദ്യം. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ പറയാറില്ലേ ജസ്റ്റിസ് ഡിലേഡ് ഇസ് ജസ്റ്റിസ് ഡിനൈഡ് എന്ന് പറഞ്ഞ പോലെ, ഈ പലപ്പോഴും നമുക്ക് കോടതികളിൽ നിന്ന് നമുക്ക് ഒരു നീതി ഉറപ്പാക്കുമ്പോൾ ഒരു കാലഘട്ടം കഴിയും. അപ്പോൾ ഇത്രയും കാലഘട്ടം ഈ അക്യൂസിനെ സർക്കാർ തന്നെ മുന്നോട്ട് പോറ്റേണ്ടി വരും.
അതെ, പോറ്റേണ്ടി വരുന്ന അതിനൊപ്പം തന്നെ അദ്ദേഹം ശിക്ഷ അനുഭവിക്കുന്നുണ്ട് എന്നുള്ളതൊരു വസ്തുത തന്നെയാണ്. അതാണ് സമൂഹത്തിലേക്ക് എത്തേണ്ടത്, ആ ഒരു അവബോധമാണ് സമൂഹത്തിലേക്ക് എത്തേണ്ടത്. പുറത്തുള്ള രാജ്യങ്ങളിലേത്ത് പോലുള്ള നിയമങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ കുറ്റകൃത്യങ്ങൾ കുറയും, അതും നമ്മുടെ സമൂഹ മാധ്യമങ്ങളിൽ ദിനം പ്രതി ആളുകൾ എഴുതിവിടുന്നതാണ്. അതിനോട് എങ്ങനെ പ്രതികരിക്കുന്നു? അങ്ങനെയൊരു അതൊരു ചർച്ച ആകേണ്ട വിഷയമാണ്. പക്ഷേ എങ്കിൽ പോലും അതിൽ പൂർണ്ണമായ ഒരു അർത്ഥം ശരിയുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം നമ്മുടെ നിയമത്തിന് എന്ത് കുറവുള്ളത് കൊണ്ടല്ല ഇത് നടക്കുന്നത്. ഒരുപക്ഷെ ഏറ്റവും ജനാധിപത്യപരമായിട്ടുള്ള ശിക്ഷാവിധികളും ശിക്ഷാരീതികളും ഒക്കെ ഒരു എന്തിനാ ശിക്ഷ കൊടുക്കുന്നത്? ഒരു മനുഷ്യൻ്റെ മാനസിക പരിവർത്തനത്തിന് വേണ്ടിയാണ്. നല്ല രീതിയിൽ അവനെ തിരിച്ചു കൊണ്ടുവരിക എന്നുള്ള, നല്ല ജീവിതത്തിലേക്ക് അവനെ കൊണ്ടുവരിക എന്നുള്ളതാണ് ശിക്ഷ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എല്ലാവരെയും തൂക്കിക്കൊല്ലുക അല്ലെങ്കിൽ ഇല്ലാതാക്കുക എന്നുള്ളതല്ല. അപ്പോൾ ആ ഒരു മനുഷ്യൻ്റെ മനസ്സിൽ അല്ലെങ്കിൽ അതിൻ്റെ പിന്നെ അബലമായ ചിന്താഗതികളെ അക്രമ വാസനകളെ ഒക്കെ ഇല്ലാതാക്കി നല്ല രീതിയിൽ നല്ല മനുഷ്യനായി അവനെ തിരിച്ചു കൊണ്ടുവരികയാണ് ഓരോ ശിക്ഷയുടെയും കൊണ്ട് അർത്ഥമാക്കുന്നത്. അതെ, പക്ഷേ ഇത്തരത്തിലുള്ള ശിക്ഷകൾ അവബോധങ്ങൾ ഇല്ലാത്തത് കൊണ്ട് തന്നെ വലിയ ശിക്ഷകൾ ഇല്ല എന്നുള്ള രീതിയിലാണോ ദിനം പ്രതി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്? കേസുകളുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. പെൺകുട്ടികളുടെ മരണമാണെങ്കിലും നേരത്തെ പറഞ്ഞ പോലെ അബ്യൂസ് ആണെങ്കിലും കൂടിക്കൂടി വരികയാണ്. എന്തുകൊണ്ടായിരിക്കും ഒരു പേടിയില്ലാതെ പോകുന്നത് നമ്മുടെ സമൂഹത്തിന്? അതെ, ഒന്ന് നമ്മുടെ സമൂഹത്തിൽ പലപ്പോഴും പ്രതികൾ ശിക്ഷിക്കപ്പെടുന്നുണ്ടോ എന്നൊരു ചോദ്യം പലപ്പോഴും ഈ നമ്മുടെ എവിഡൻസ് ആക്ടിൻ്റെ ഒക്കെ ഭാഗമായിട്ട് ഇപ്പോൾ എവിഡൻസിൻ്റെ കുറവാണ് അല്ലെങ്കിൽ തെളിവുകളുടെ കുറവുണ്ട് അഭാവം കൊണ്ട് ശിക്ഷപ്പെടാം. അപ്പോൾ എല്ലാ പ്രതികളും ശിക്ഷിക്കപ്പെടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. അപ്പോൾ രക്ഷപ്പെടുന്ന ചില പ്രതികളെ കാട്ടി ഇതാ കണ്ടില്ലേ എന്ന് പറയുന്ന ഒരു സാഹചര്യമുണ്ട്. 100% നിയമത്തിനത് ചിലപ്പോൾ നീതി ഉറപ്പാക്കാൻ കഴിയുന്നുണ്ടാകില്ല. പക്ഷേ എങ്കിലും അതുകൊണ്ട് അപ്പാടെ ഈ സിസ്റ്റം തെറ്റാണ് എന്ന് പറയുന്നതിൽ ശരിയല്ല. കോടതികൾ, ഇപ്പോൾ പോലീസ് സംവിധാനം, പലപ്പോഴും പോലീസ് സംവിധാനം എന്താ ചെയ്യുന്നത്? പോലീസ് സംവിധാനത്തിൽ വലിയ അപാകതകൾ ഉണ്ടാകാറുണ്ട്. ഇപ്പോൾ ഒരു ക്രൈം നടന്നു അല്ലെങ്കിൽ ഒരു ക്രൈം ഉണ്ടായി, ആ ക്രൈമിൻ്റെ ഫസ്റ്റ് എന്ന് പറയുന്നത് ഏറ്റവും ആദ്യം നടക്കുന്നത് അവിടുത്തെ ഒരു FIR എഴുതാൻ, ഒരു മാസ്റ്റർ എടുക്കുന്നതാണ്. ഈ FIR കൃത്രിമം കാണിച്ച് പിന്നെ ഇനി കോടികൾ നൽവാക്കി നമ്മൾ കേസ് നടത്തിയിട്ടും കാര്യമില്ല, പ്രതി രക്ഷപ്പെടുക. അപ്പോൾ ഒരു എന്താ പറയുക, ഒരു ക്രൈം നടന്നാൽ ആ അറ്റ് ദ ഫസ്റ്റ് ഇൻസ്റ്റൻറ്റ് തൊട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, അവിടെ ഇതിനെ ടോർപിഡ് ചെയ്യാനുള്ള ശ്രമം നടക്കുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്. അപ്പോൾ ഇത് പലപ്പോഴും ഈ ഇത്തരം ക്രൈമുകൾ വർദ്ധിക്കാനുള്ള സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. വ്യക്തമാണ്. ഞാൻ താങ്കളിലേക്ക് വരാം. നമുക്ക് അധ്യാപകനോടെയുണ്ട്, അപ്പോൾ നാരായണ മാഷിനോട് എനിക്ക് ചോദിക്കാനുള്ളത്, അതായത് സെക്സ് എഡ്യൂക്കേഷൻ നമ്മുടെ സ്കൂളുകളിലെങ്കിലും ഉണ്ടാവണം എന്നല്ല. അപ്പോൾ വനിതാ കമ്മീഷൻ അധ്യക്ഷൻ കഴിഞ്ഞ ദിവസം പറഞ്ഞൊരു കാര്യമുണ്ട്, സെക്സ് എഡ്യൂക്കേഷൻ എന്തായാലും നിർബന്ധമായി നമ്മുടെ സ്കൂളുകളിൽ ഉണ്ടാകണം. ആ സമയത്ത് ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ പ്രണയപ്പകകളിൽ കുട്ടികൾ മരിച്ചു വീഴുന്നു എന്ന് പറയുമ്പോൾ പോലും ഞെട്ടാത്ത നമ്മുടെ മലയാളി സമൂഹം പെട്ടെന്ന് ഞെട്ടി സെക്സ് എഡ്യൂക്കേഷൻ സ്കൂളിൽ, അങ്ങനെയാണെങ്കിൽ ലേബർ റൂം ഒരു സ്കൂളിൽ തുറന്നോളൂ എന്നൊക്കെയുള്ള രീതിയിലുള്ള വളരെ ബാലിശമായ കമൻറ്റുകൾ കൊണ്ട് അവർ തെറി അഭിഷേകം നടത്തുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. എന്താണ് നമ്മുടെ സമൂഹം ഇങ്ങനെയൊക്കെ മാറിപ്പോകാനാണ് കാരണം? മാഷ്ടെന്താണ് ഈ സെക്സ് എഡ്യൂക്കേഷൻ എന്നുള്ളത് അതിൻ്റെ ശരിയായ അർത്ഥത്തിൽ മനസ്സിലാക്കാത്തവരാണ് അതിനെ വിമർശിക്കുന്നത്. ശരിക്കും ഈ കലാലയങ്ങളിൽ ഒരു സൗഹൃദ കൂട്ടായ്മകൾ, ആൺകുട്ടികളും പെൺകുട്ടികളും ഒക്കെ ചേർന്നു കൊണ്ടുള്ള ഒരു സൗഹൃദ കൂട്ടായ്മകൾ ഉണ്ടാവണം. അവർ പരസ്പരം ബഹുമാനിക്കുന്ന ഒരവസ്ഥയിലേക്ക് ഉയരണം രണ്ടു കൂട്ടർക്കും. അതുപോലെ സ്ത്രീകൾക്ക് അല്ലെങ്കിൽ പെൺകുട്ടികൾക്കും പുരുഷൻ ഈ ആൺകുട്ടികളെ പോലെ തന്നെയുള്ള ജീവിതത്തിലെ സ്വപ്നങ്ങളുണ്ട്, അവർക്കും ജീവിതത്തെക്കുറിച്ചുള്ള സങ്കല്പങ്ങളുണ്ട്. അതൊക്കെ അംഗീകരിക്കാൻ ഈ എതിർപക്ഷവും തയ്യാറാവും. അതിനൊക്കെ അങ്ങനെയൊക്കെ ആ മാനസികാവസ്ഥയിൽ എത്തണമെങ്കിൽ ഈ സെക്സ് എഡ്യൂക്കേഷൻ നിർബന്ധമായും വിദ്യാലയങ്ങളിൽ നടപ്പിലാക്കണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയിലൊക്കെ അംഗമായിരുന്ന ഒരാളായിരുന്നു. അപ്പോൾ തന്നെ നമ്മുടെ കുഞ്ഞു കുട്ടികൾ ഈ നേരത്തെ പറഞ്ഞ പോലെ അബ്യൂസിന് അങ്ങനെ വന്ന കുറെ കുട്ടികളുടെ വിഷമം നേരിട്ട് കേൾക്കേണ്ടി വന്നിട്ടുണ്ടോ? തീർച്ചയായിട്ടും ഒരുപാട് പിന്നെ കുട്ടികളുടെ പ്രയാസങ്ങൾ കേട്ടിട്ടുണ്ട്. മുമ്പാണെങ്കിൽ ഈ കുട്ടികൾ ഇത്തരം കാര്യങ്ങൾ പുറത്ത് പറയാറില്ല. ചിലപ്പോൾ അമ്മയുടെ അടുത്ത് പറഞ്ഞാൽ അമ്മ പറയും പുറത്ത് പറയേണ്ട, ആരും അറിയേണ്ട, നാണക്കേടാണ് എന്ന് പറഞ്ഞാൽ അവിടെ ഒതുക്കി തീർക്കുകയാണ്. പക്ഷെ ഇപ്പോഴേ കുട്ടികൾക്ക് ഈ സ്കൂളുകളിൽ കൗൺസിലർമാരുള്ളതുകൊണ്ട് അധ്യാപകരെക്കാളും കൂടുതൽ അവരെ അടുത്ത് പെരുമാറുന്നവരായതുകൊണ്ട് ചെറിയ കാര്യങ്ങൾ പോലും കുട്ടികൾ അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തും. അപ്പോൾ അതുകൊണ്ട് എന്താ ഇത്തരത്തിലുള്ള പോക്സോ കേസുകളുടെ എണ്ണം വക്കീലിനൊക്കെ അറിയാം ഒരുപാട് ഇങ്ങനെ കൂടി വരികയാണ്. മുമ്പ് ഉണ്ടായിരുന്നില്ലെന്ന് ചോദിച്ചാൽ മുമ്പ് ഉണ്ടായിരുന്നു, പക്ഷേ ഇങ്ങനെ പ്രകടമായി പ്രത്യക്ഷമായി ഇത് പൊതു രംഗത്തേക്ക് വരുന്നത് ഒരു ഇഷ്യൂ ആയി വരുന്നത് ഇപ്പോഴാണ്. അപ്പൊ നമ്മള് നമ്മുടെ ഒരു കുട്ടീനെ, നമ്മൾ ആദ്യം രക്ഷിതാക്കളുടെ കയ്യിൽ സുരക്ഷിതരായിരിക്കുന്ന ഒരു കുട്ടി അവനെ സ്കൂളിലേക്കാണ് നമ്മൾ ഏറ്റവും ആദ്യം പറഞ്ഞേക്കുന്നത്. അപ്പോൾ അധ്യാപകനായിരിക്കണം അവനെ മോൾഡ് ചെയ്തെടുക്കുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്നത്.
എങ്ങനെയായിരിക്കും നമുക്ക് ചെറിയ കാലം മുതൽ എങ്ങനെയാണ് ഈ ഓപ്പോസിറ്റ് സെക്സിനെ ബഹുമാനിക്കണമെന്ന് തുടങ്ങി എന്തൊക്കെയാണ് നമ്മുടെ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ കുറെ സൈൻ തീറ്റ കോസ് തീറ്റ ഒക്കെ പഠിപ്പിച്ചു വിടുന്നതിന് പകരം എങ്ങനെയാണ് അവനെ നല്ലൊരു പൗരനാക്കി വളർത്താൻ എന്തൊക്കെ മാറ്റങ്ങൾ നമ്മുടെ വിദ്യാഭ്യാസത്തിൽ വരുത്താൻ പറ്റും മുമ്പ് നമ്മുടെയൊക്കെ ചെറുപ്പകാലത്ത് തന്നെ ഈ ചില ഒഴിവ് പീരീഡുകളിലൊക്കെ അധ്യാപകർ വന്നിട്ട് ഈ ഹ്യൂമൻ വാല്യൂസിനെ കുറിച്ചിട്ടും അതുപോലെ ഈ മനുഷ്യ നല്ല ഗുണങ്ങൾ ശീലങ്ങൾ കുട്ടികൾ വളർത്താനുള്ള കഥകളൊക്കെ പറഞ്ഞ് നമ്മൾ ഹരംകൊള്ളിക്കാറുണ്ട് ഇപ്പോൾ ശിബി ചക്രവർത്തിയുടെ കാര്യങ്ങൾ അതുപോലെ അക്ബറിൻ്റെ ജീവിതത്തിലെ സംഭവങ്ങൾ അശോക ചക്രവർത്തി മഹാനായ അശോകനായി എങ്ങനെ മാറി അക്രമിയായ അശോകൻ മഹാനായ അശോകനായി മാറിയത് എങ്ങനെ ഇതുപോലെ രാജാ ഹരിശ്ചന്ദ്രൻ്റെ കഥ നമ്മുടെ ഗാന്ധിജിയെ ബാപ്പുജിയാക്കി മാറ്റിയത് രാജാ ഹരിശ്ചന്ദ്രൻ്റെ കഥയാണ് നമ്മൾ കേട്ടിട്ടുണ്ട് അപ്പോൾ ഇങ്ങനെയുള്ള നല്ല നല്ല കഥകൾ നല്ല നല്ല സ്വഭാവ ഗുണങ്ങളുള്ള കഥകൾ പറഞ്ഞു കൊടുക്കുന്ന ഒരു കൂട്ടം അധ്യാപകർ മുമ്പുണ്ടായിരുന്നു പക്ഷെ ഇന്ന് ഇല്ല എന്നല്ല ഞാൻ പറയുന്നത് പക്ഷേ ഇന്ന് ഈ സിലബസും ഈ ഭാരിച്ച സിലബസും ഈ പ്രത്യേക സാഹചര്യം കൊണ്ട് ഇത്തരത്തിലുള്ള ഈ ഹ്യൂമൻ വാല്യൂസൊക്കെ പുറത്തു കൊണ്ടുവരുന്ന തരത്തിലുള്ള കഥകൾ പലപ്പോഴും സ്കൂളുകളിൽ നിന്ന് കുട്ടികൾ കേൾക്കാറില്ല എന്നുള്ളതാണ് ഒരു സത്യം മുമ്പ് സ്കൂളുകളിൽ നിന്ന് മാത്രമല്ല വീടുകളിൽ നിന്ന് മുത്തശ്ശിമാരുടെയും മുത്തശ്ശന്മാരുടെയും ഈ കഥകൾ കേൾക്കാറുണ്ട് ഇന്ന് നമ്മുടെ അണ്ണുകുടുംബാവുന്നതോട് കൂടിയിട്ട് മുത്തശ്ശി വളരെ അപൂർവം ചില കുട്ടികൾക്ക് മാത്രമേ ഈ മുത്തശ്ശിയുടെ ഭാഗ്യം ഇപ്പം ലഭിക്കുന്നുള്ളൂ അപ്പോൾ അവിടുന്നും ആ കഥകൾ കിട്ടുന്നില്ല ഈ സിലബസിൻ്റെയൊക്കെ തള്ളിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള ഹ്യൂമൻ വാല്യൂസൊക്കെ വളർത്താൻ തുടങ്ങുന്ന കഥകൾ അധ്യാപകരിൽ നിന്നും കേൾക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ് നമ്മുടെ വിദ്യാഭ്യാസ രംഗത്തുള്ളത് മാഷി കാര്യം പറഞ്ഞപ്പോൾ ഞാൻ കൗൺസിലറിലേക്ക് പോവുകയാണ് എങ്ങനെയാണ് നമ്മളൊരു കൂട്ടുകുടുംബത്തിൽ നമ്മുടെ കുട്ടികൾ സുരക്ഷിതരായിരുന്നു ഇപ്പോൾ ഈ അണുകുടുംബത്തിലേക്ക് മാറിയത് കൊണ്ടാണോ അവരുടെ സ്വഭാവത്തിനെ വലിയ രീതിയിലേക്ക് അത് ബാധിച്ചിട്ടുണ്ടോ അതിപ്പം പിന്നെ ഈ കൂട്ടുകുടുംബവും അണുകുടുംബവും രണ്ടും രണ്ടാണെങ്കിലും ഇവിടെ നമ്മൾ മോറൽ വാല്യൂസ് കീപ്പപ്പ് ചെയ്യുന്നു അപ്പോൾ നമ്മൾ അണുകുടുംബത്തിലും നല്ല രീതിയിൽ മക്കളെ വളർത്തുന്ന ഒരുപാട് പാരൻസ് ഉണ്ട് അതോടൊപ്പം നമ്മുടെ കൂട്ടുകുടുംബത്തിൽ ജനിച്ച് വളർന്നതിലും കുറേയൊക്കെ വഴിതെറ്റിപ്പോയവരുണ്ട് അതുകൊണ്ട് നമുക്കങ്ങനെ പൂർണ്ണമായിട്ടും രണ്ടിനെയും രണ്ട് തരത്തിൽ കാണാതെ ഏത് തരം കുടുംബമായിക്കോട്ടെ അവിടെ എങ്ങനെ മക്കളെ വളർത്തുന്നു എങ്ങനെ അവരോട് പെരുമാറുന്നു അതായത് പിന്നെ മാഷ് പറഞ്ഞതുപോലെ നമ്മുടെ അധ്യാപകർ ടീച്ചർ ഷുഡ് ബി എ മോഡൽ എന്ന് പറയുന്നത് പോലെ ഫസ്റ്റ് ഓഫ് ഓൾ പാരൻസ് ഏറ്റവും നല്ലൊരു മോഡലായിരുന്നു അവിടെയാണ് ഈ രണ്ട് അണുകുടുംബവും കൂട്ടുകുടുംബവും തമ്മിലുള്ള വലിയ വ്യത്യാസമില്ലാതെ നമുക്ക് കുട്ടികളുടെ വളർച്ച അവരുടെ നേരായ രീതിയിൽ കൊണ്ടുപോകാൻ ഒക്കെ പറ്റുള്ളൂ പക്ഷേ അണുകുടുംബത്തിന് അതിൻ്റെതായ പോരായ്മകളുണ്ട് കാരണം അച്ഛനും അമ്മയും ജോലിക്ക് പോകുന്നവരാണെങ്കിൽ ഈ കുട്ടികൾ പലപ്പോഴും ഒറ്റപ്പെട്ടു പോകുന്ന സാധ്യതയുണ്ട് അവർ ചിലപ്പോൾ സെക്യൂർഡ് ആവണം എന്നില്ല അങ്ങനെ ഒരു അരക്ഷിതമായ ചില അവസ്ഥകൾ ആ വീടുകളിലുണ്ട് മാത്രമല്ല പാരൻസ് പലപ്പോഴും പരസ്പരം ഫൈറ്റ് ചെയ്യുന്നവരാണെങ്കിൽ അതും ഈ കുട്ടികളുടെ പിൽക്കാല ജീവിതത്തെ വളരെയധികം അവരുടെ മാനസിക നിലവാരത്തെ വളരെയധികം ബാധിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല കാരണം ഈ പാരൻസിൻ്റെ ഇടയിലേക്ക് ഒരു മീഡിയേറ്ററായിട്ട് അവിടെ ഒരു ഗ്രാൻഡ് പാരൻസ് വരാനില്ല മറ്റ് അമ്മാവന്മാർ വരാനില്ല ആരും കടന്നു വരാനില്ല ഇവർ തമ്മിൽ തല്ലി കലഹിക്കുന്നത് മാത്രമാണ് ഈ കുട്ടികൾ കണ്ടു വളരുന്നത് അപ്പോൾ ആ ഒരു വ്യത്യാസം എന്തായാലും ഈ കൂട്ടുകുടുംബവും അണുകുടുംബവും തമ്മിലുള്ള ചെറിയ കുട്ടികൾ ഇതുപോലെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിട്ടുണ്ടോ തീർച്ചയായിട്ടും അവര് കൃത്യമായി പറയുന്ന ഒരു പ്രശ്നം എന്താണ് ഇതുപോലെ വീടുകളിൽ നിന്നുള്ള ശ്രദ്ധ കുറവാണോ എങ്ങനെയാണ് അവരിങ്ങനെ വഴിതെറ്റി പോകുന്നു തോന്നിയിട്ടുണ്ടായിരുന്നത് അങ്ങനെ പിന്നെ കുട്ടികളുടേതായ പ്രശ്നങ്ങളിലേക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ പിന്നിൽ പേരൻസ് ഒരു വലിയ ഘടകമായി കിടക്കുന്നുണ്ട് ഇപ്പം ഏറ്റവും വലിയൊരു ഘടകമെന്ന് പാരന്റിങ് ഏറ്റവും വലിയ ഒരു ഘടകമാണ് ഇന്നത്തെ സമൂഹത്തിൽ കാരണം പലർക്കും എങ്ങനെ കുട്ടികളെ കൈകാര്യം ചെയ്യണം എങ്ങനെ അവരോട് പെരുമാറണം എന്ത് അവരുടെ മുമ്പിൽ എക്സ്പോസ് ചെയ്യണം എന്നറിയാതെ ചിലപ്പോൾ മറച്ചു പിടിക്കേണ്ടത് അവർ തുറന്ന് കാണിക്കുകയും തുറന്ന് വെക്കേണ്ടത് മറച്ചു പിടിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോകുന്നത് ഇപ്പം പറയാൻ കാരണം പിന്നെ മാഷ് പറഞ്ഞ പോലെ ഈ സെക്സ് എഡ്യൂക്കേഷൻ അപ്പോൾ സെക്സ് എഡ്യൂക്കേഷൻ എന്ന് പറയുമ്പോൾ പിന്നെ കണ്ണ് തള്ളിയിരിക്കുന്ന പലരുണ്ടാവും പക്ഷേ അതിനേക്കാളും ഏറ്റവും പിന്നെ അരാജകമായ രീതിയിലാണ് അവർ കാണുന്ന പല വീഡിയോസ് കാരണം ഇന്ന് നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഈ സോഷ്യൽ മീഡിയയിലേക്ക് ഈ കുട്ടികളുടെ കാര്യം പറയുന്നതിന് മുമ്പ് ഈ സോഷ്യൽ മീഡിയ എത്രമാത്രം അതിനെത്രമാത്രം തെറ്റായ രീതിയിൽ തെറ്റായ വഴിയിലേക്കാണ് നമ്മുടെ യുവത്വം പോലും കടന്നു പോകുന്നത് ഇപ്പോൾ വീണ്ടും ഞാൻ അഡ്വക്കേറ്റിലേക്ക് തന്നെ വരുവാണ് ഇപ്പോൾ ഈ പറഞ്ഞൊരു കാര്യം ഈ നമ്മളിപ്പോൾ ഒരു സോഷ്യൽ മീഡിയയിലൂടെ പരിചയപ്പെടുന്ന കാമുകൻ കാമുകി ആ ഒരു രീതിയിൽ നമ്മൾ ദിനം പ്രതി അതുപോലുള്ള വാർത്തകൾ കേൾക്കുന്നുണ്ട് അതുമാത്രമല്ല ഇപ്പോൾ ഈ ഒരു പ്രണയം നേരത്തെയൊക്കെ ഞാൻ പറഞ്ഞ പോലെ ആസിഡ് അറ്റാക്ക് ഒക്കെ ആയിരുന്നു ഇപ്പോൾ അത് കഠാരയിലേക്കും തോക്കിലേക്കും ഒക്കെ വളർന്നു ഇങ്ങനെയാണെങ്കിൽ ഇപ്പോൾ നമ്മുടെ സമൂഹം പറയും ആ അവൾ തേച്ചിട്ട് പോയിട്ടല്ലേ
അങ്ങനെ നമ്മുടെ സമൂഹത്തിന് പോലും പെണ്ണ് കൊന്നു അല്ലെങ്കിൽ മരണപ്പെട്ടു എന്ന് പറയുമ്പോൾ പോലും അതൊരു നിസ്സാരമാണ്, തേച്ചിട്ടല്ലേ അങ്ങനത്തെ പണിക്ക് അവൾ പോയിട്ടല്ലേ. ഈ ഒരു സമൂഹത്തിൻ്റെ ഇതൊക്കെ മാറ്റിയെടുക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കും? അതിനുവേണ്ടി നമ്മൾ ആദ്യം മാറേണ്ടത് നമ്മുടെ സമൂഹമാണ് മാറേണ്ടത്. അതിൽ നിയമമില്ലാത്തത് കൊണ്ടും അല്ലാതെ, കാരണം നമ്മുടെ ഏറ്റവും അവസാനമായി ഒരു പക്ഷേ ഏറ്റവും വിശാലമായി വന്ന ഒരു നിയമമാണ് സൈബർ ക്രൈം. സൈബർ ആക്ട് 2000 ശേഷം വന്ന ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു നിയമമാണ്. ലോകത്തെല്ലാ രാജ്യങ്ങളിലും അവരുടേതായ സാഹചര്യങ്ങൾക്കനുസരിച്ച് വന്നു. ഇന്ത്യയിൽ വളരെ ബൃഹത്തായ ഒരു സൈബർ നിയമം വന്നു. റീസെൻ്റായിട്ടുള്ള പാർലമെൻറ്റിൽ പോലും അതിന് അമെൻമെൻറ്റ് കൊണ്ടുവന്ന് വലിയ എന്ന രീതിയിൽ അതിനെ ജനങ്ങളിൽ എത്തിക്കാൻ ശ്രമിക്കും. സൈബർ ക്രൈമുകൾ ഇപ്പോൾ സാധാരണ പോലെ ഒരു സാധാരണ ക്രൈമിനെ പോലെ സൈബർ ക്രൈമും നമ്മൾ ട്രീറ്റ് ചെയ്യണം. ചിലപ്പോൾ ഒരു കൊലപാതക ചെയ്യുന്ന അതേ കുറ്റമാണ് ഒരു സൈബറിലൂടെ അല്ലെങ്കിൽ ഈ സോഷ്യൽ മീഡിയകളിലൂടെ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെടുന്ന ഇതിലൂടെ നമ്മൾ ഒരു വ്യക്തിയെ ചെയ്യാം, ഇല്ലേ, തേജോവധം ചെയ്യാം. ഇപ്പോൾ ഒരാളെ നമ്മൾ കൊന്നു എന്ന് പറയുന്നത് പോലെ ഒരാളെ നമുക്ക് വേണമെങ്കിൽ ഇന്ന് ഈ സൈബർ അറ്റാക്ക് നടത്താം. അതുപോലെ തന്നെ മറ്റൊരു പലപ്പോഴും നമ്മളറിയാതെ നമ്മൾ ഹാക്ക് ചെയ്യുന്നു, അങ്ങനെയൊക്കെ ഒരുപാട് ക്രൈമുകൾ നമ്മുടെ സൈബർ ക്രൈമുകൾ വന്നു. സൈബർ ക്രൈമുകൾ വന്നു എന്ന് മാത്രമല്ല, സൈബർ ക്രൈമിൻ്റെ ഏറ്റവും ഭീതികരമായ സാഹചര്യങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടായി. എത്രയോ കുട്ടികളെ വേട്ടയാടി നമ്മൾ കണ്ടു, പല കുട്ടികളും ആത്മഹത്യ ചെയ്യിക്കുകയാണ്, അല്ലേ. നമ്മുടെ പല ഗെയിമുകളും നമ്മളിപ്പോൾ നിരോധിക്കപ്പെട്ട കുറേ ബ്ലൂവേ നമ്മളെ ഗെയിമുകളെ കുറിച്ച്. അപ്പോൾ കുട്ടികളെ ഏതെങ്കിലും ഒരു പ്രത്യേക ഡയറക്ഷനിലേക്ക് അവൻ്റെ മൊത്തം അവനെ എന്തു ചെയ്യുന്നു, ഒരു മോൾഡ് ചെയ്ത് അവൻ്റെ മസ്തിഷ്കത്തിനെ തന്നെ ആകെ മാറ്റിമറിച്ചുകൊണ്ട് കൊണ്ടുപോവാണ്. അപ്പോൾ ഇത്തരം വളരെ ഭയാനകമായ ഒരു മേഖല ഇന്ന് സൈബറിനുണ്ട്. അത് തിരിച്ചറിയേണ്ടത് നമ്മളാണ്. ആദ്യം കുട്ടികളാണെങ്കിൽ ഏറ്റവും ചെറുത് പാരൻ്റാണ്. അത് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പോൾ സോഷ്യൽ മീഡിയകൾ കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. അത് നിയമപരമായിട്ടോ അല്ലെങ്കിൽ നിയമത്തിനപ്പുറത്താണോ എന്നുള്ളത് നമ്മളാണ് കുട്ടികളെ ബോധവൽക്കരിക്കേണ്ടത്. അത് കുട്ടികളിൽ വീടുകളിൽ വേണം, സ്കൂളിലും വേണം. പലപ്പോഴും നമുക്കിന്ന് സൈബർ ക്രൈമൊക്കെ അറിയാം, സോഷ്യൽ മീഡിയ വാട്സപ്പൊക്കെ അറിയാം, ഇതൊക്കെയാണ് എന്ന് പറഞ്ഞിട്ട് കുട്ടികളങ്ങ് വിടുകയാണ്. സ്കൂളിലെ അധ്യാപകന്മാർക്ക് ഒരു പക്ഷേ ഇന്ന് ഇതിൻ്റെ ഈ മേഖലയിൽ ഇതൊക്കെ നോക്കണമെന്നല്ലാതെ എവിടെ സ്റ്റോപ്പ് ചെയ്യിക്കണം എന്നുള്ളത് അറിയില്ല. കാരണം അവർക്ക് ആ പരിജ്ഞാനം കൊടുത്തിട്ടില്ല. നമ്മുടെ കുടുംബങ്ങളിലെ പാരൻസിന് ഇത് എവിടെ സ്റ്റോപ്പ് ചെയ്യിക്കണമെന്നറിയില്ല, കാരണം അവർക്കും അതിൻ്റെ അരണിയില്ല. അതുകൊണ്ട് തന്നെ കുട്ടികൾ പോകുന്നത് നമ്മൾ ക്ലാസ്സിൽ ഓൺലൈൻ ക്ലാസ്സിലാണെന്ന് പറയുന്ന കുട്ടി ചിലപ്പോൾ എത്ര മിനിറ്റാണ് ഓൺലൈൻ ക്ലാസ്സിലുള്ളതെന്നും ബാക്കി എത്ര മണിക്കൂറാണ് മറ്റ് മേഖലകളിലേക്ക് പോകുന്നത് എന്നുള്ളതും നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. അവിടെയാണ് ക്രൈമുകൾ ഇൻക്രീസ് ചെയ്യുന്നത്. അപ്പോൾ അത് ഏറ്റവും പ്രധാനപ്പെട്ട, നമ്മളിപ്പോൾ ഏറ്റവും അവസാനമായിട്ട് പലതും കണ്ട കൊലപാതകങ്ങൾ ഞെട്ടിപ്പിക്കുന്നത്. അപ്പോൾ കുട്ടികളെ ഇപ്പോൾ നമ്മൾ ഇപ്പോൾ കഴിഞ്ഞ നിതിന എന്ന് പറഞ്ഞ കുട്ടിയുടെ, ശ്രീ നിതിനയുടെ ഞെട്ടിച്ചു, ഞെട്ടൽ രേഖപ്പെടുത്തി. അതിന് ഒരു മാസം മുമ്പല്ലേ പയ്യന്നൂരിൽ ഇതുപോലെ സമാനമായ ഒരു കൊലപാതകം ഉണ്ടായില്ലേ, നമ്മുടെ നാട്ടിലുണ്ടായില്ലേ, ഒരു കുട്ടിയെ പയ്യന്നൂർ കോളേജിൽ പഠിക്കുന്ന ഒരു കുട്ടിയെ കൊലപാതകം. അപ്പോൾ ഇത് നൂറുകണക്കിന് സംഭവങ്ങൾ ഉണ്ടാകുന്നുണ്ട്. പലതും ചിലപ്പോഴൊന്നും നമ്മൾ പുറത്തറിയുന്നില്ല. ഇതിനേറ്റവും വലിയൊരു കാരണമെന്ന് ഞാൻ എനിക്ക് തോന്നുന്നത്, നമ്മളിത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു ക്രൈം കണ്ടാൽ അത് ക്രൈമാണ് എന്ന് പറയാനും അത് അതിന് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാനും നമ്മുടെ സമൂഹം മടിക്കുന്നു എന്നതുപോലെ തന്നെ ഇത്തരം ക്രൈമുകളെയും നമ്മൾ മൂടി വെക്കുകയാണ്. നേരത്തെ മാഷ് സൂചിപ്പിച്ചല്ലേ, പലപ്പോഴും പല ഇഷ്യൂസ് നടക്കുമ്പോഴും ആ ഇഷ്യൂ പുറത്തറിയാതെ മൂടി വെക്കപ്പെടുകയാണ്. കാരണം ചിലപ്പോൾ അതിൻ്റെ പിന്നിൽ അധ്യാപകനായിരിക്കാം, അല്ലെങ്കിൽ അവിടുത്തെ സ്കൂൾ ബസ്സിൽ ഡ്രൈവറോ അല്ലെങ്കിൽ എവിടെങ്കിലും ആയിരിക്കാം, അല്ലെങ്കിൽ അവിടുത്തെ വേറെ ഏതെങ്കിലും സ്റ്റാഫായിരിക്കാം, അല്ലെങ്കിൽ ഈ അധ്യാപകന് വേണ്ടപ്പെട്ട ഒരാളായിരിക്കാം. ചിലപ്പോൾ പുരോഹിതന്മാർ മദ്രസകൾ കേരളത്തിൽ നമ്മൾ കണ്ടില്ലേ. അപ്പോൾ ചിലപ്പോൾ ഇവർക്കൊക്കെ വേണ്ടപ്പെട്ട ആളുകളായിരിക്കാം, സമൂഹത്തിൽ വലിയ നിലയിൽ ജീവിക്കുന്ന മാന്യനായ ഒരാളായിരിക്കാം. അപ്പോൾ ഇവർ ഇങ്ങനെയൊക്കെ ആളുകളാണ് എന്ന് മനസ്സിലാവുമ്പോൾ നമ്മളവിടെ എന്തു ചെയ്യുന്നു, അതിനെ മൂടി വയ്ക്കുന്നു. ഇത്തരം മൂടിവെക്കലുകളാണ് വലിയ പാപം അല്ലെങ്കിൽ വലിയ കുറ്റമെന്ന് നമ്മൾ തിരിച്ചറിയണം. കുറേ ശിക്ഷകൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട് എന്നൊരു ബോധം വരുമ്പോൾ കുറേ കുറ്റങ്ങൾ കുറയും. പലപ്പോഴും ശിക്ഷകൾ കുറയുന്നതാണ് കുറ്റങ്ങൾ വർദ്ധിക്കാനുള്ള കാരണമായി വരുന്നത്.
തന്നെയാണ് ഞാൻ ആദ്യം ചോദിച്ചത്. അപ്പോൾ കുറ്റങ്ങൾ കുറയുന്നത് കൊണ്ട്, ശിക്ഷകൾ കുറയുന്നത് കുറ്റം കുറഞ്ഞത് കൊണ്ടല്ല, ശിക്ഷ കുറയുമ്പോൾ കുറ്റം കൂടുകയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ യഥാർത്ഥത്തിൽ പ്രതി ശിക്ഷിക്കപ്പെടുന്നു എന്ന് ഉറപ്പുവരുത്തണമെങ്കിൽ നമ്മുടെ സമൂഹത്തിന് വലിയ ഒരു ബാധ്യതയുണ്ട്. കോടതികളിൽ മാത്രമല്ല, സമൂഹത്തിനും അതിൻ്റെതായ ചില ബാധ്യതകളുണ്ട്, അത് നമ്മൾ ഏറ്റെടുക്കണം. അതായത് ഒരു പ്രശ്നം വരുമ്പോൾ നമ്മൾ സ്ത്രീകൾക്കും കുട്ടികൾക്കും വേണ്ടി നിയമങ്ങളുണ്ട് എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും ഒരു പ്രശ്നത്തിൽ, ഒരു ക്രൈമിൽ സ്ത്രീ ഉൾപ്പെടുമ്പോൾ സമൂഹം മൊത്തത്തിൽ ആ സ്ത്രീയെ ഒറ്റപ്പെടുത്തുക, അല്ലെങ്കിൽ അവളുടെ കുറ്റം കൊണ്ടാണ് അത് വന്നത്. ഇപ്പോൾ ഒരു കൊലപാതകമായിക്കോട്ടെ, അതിപ്പോലും അവൾ തേച്ചിട്ടല്ലേ, ഞാൻ നേരത്തെ ചോദിച്ചോ അതേ ചോദ്യത്തിലേക്കാണ് വീണ്ടും എത്തിയിരിക്കുന്നത്, അങ്ങനെ പറഞ്ഞ് അതിനെ നിസ്സാരവൽക്കരിക്കുന്ന ഒരു സമൂഹം. അത് അത് നമ്മുടെ അത് അതിനെന്താണ് കാരണം? അതൊരു സ്ത്രീ വിവേചനത്തിൻ്റെ ഭാഗമാണ്. അത് ഇത്തരം ക്രൈമുകളിൽ മാത്രമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഞാനിപ്പോൾ നമ്മളിപ്പോൾ ഈ ലീഗൽ ക്ലാസ്സുകൾ, അവയർനെസ് ക്ലാസ്സുകളൊക്കെ എടുക്കുമ്പോൾ നമ്മളുടെ പ്രത്യേകിച്ച് പറയാറുണ്ട്, നമ്മുടെ വീടുകളിൽ തന്നെ പെൺകുട്ടികളെ നമ്മൾ ഒരു രണ്ടാം തരമായിട്ടല്ലേ കരുതുന്നത്. അപ്പോൾ ഒരു വീട്ടിൽ ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയും ഉണ്ടെങ്കിൽ നമ്മൾ ആദ്യം ഫസ്റ്റ് പ്രിഫറൻസ് എന്ന് പറയുന്നത് ആർക്കാണ്? ആൺകുട്ടിക്ക്. അത് നമ്മുടെ അച്ഛനമ്മമാർ അങ്ങനെ ഇപ്പോഴും വളരെ എഡ്യൂക്കേറ്റഡ് ആണ് എന്ന് പറയപ്പെടുന്ന രണ്ട് മക്കളെയും ഞാൻ ഒരുപോലെ പൊന്നുപോലെ നോക്കുന്നു എന്നൊക്കെ നമ്മൾ പുറത്ത് പറയെങ്കിലും, നമ്മുടെ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ ഒരു ഭക്ഷണം കൊടുക്കുമ്പോഴായാലും, അല്ലെങ്കിൽ നമ്മളൊരു അവനെ ഒരു ഫ്രീ ആയിട്ട് കളിക്കാൻ നമ്മൾ വിടുമ്പോഴും, അല്ലെങ്കിൽ അവർക്കൊരു കളിക്കോപ്പ് വാങ്ങിച്ചു കൊടുക്കുമ്പോഴും എല്ലാം നമ്മൾ അവിടെ വലിയ വിവേചനം കാണിക്കത്തില്ല? തീർച്ചയായിട്ടും ഇല്ലേ. അപ്പോൾ ഒരു ആൺകുട്ടിക്ക് അത്ര പോലെ കളിക്കോപ്പുകൾ നമ്മളൊരു പെൺകുട്ടി കൊടുക്കുന്നുണ്ടോ? ഒരു ആൺകുട്ടിയെപ്പോലെ ഒന്ന് ഓടിച്ചാടി ഒച്ച വെച്ച് കളിക്കാൻ പെൺകുട്ടിക്ക് നമ്മൾ സ്വാതന്ത്ര്യം കൊടുക്കുന്നുണ്ടോ? നീ മറ്റൊരു വീട്ടിൽ പോകാൻ, അപ്പോൾ ജനിച്ചു തൊട്ടേ പറയും നിങ്ങളൊരു ഒരുത്തൻ്റെ വീട്ടിൽ പോകേണ്ടതാണ്, ഒരു വീട്ടിൽ കഴിയും. അപ്പോൾ ഒരു കുട്ടി ജനിച്ചപാടും അവൻ്റെ അച്ഛനും അമ്മയുടെ, അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ ഇന്ന് കാണുന്നത്, പാരൻ്റ് കാണുന്നത്, ആ കുട്ടിയുടെ കല്യാണം കഴിച്ചു കൊടുക്കുന്നതോടുകൂടി ഞാൻ എൻ്റെ ബാധ്യതകളല്ല. അപ്പോൾ നമ്മൾ പലപ്പോഴും കേൾക്കാറുണ്ട്, രണ്ട് കുട്ടികളുണ്ടായി, രണ്ടും കല്യാണം കഴിഞ്ഞു, എൻ്റെ ബാധ്യതയല്ലേ ഒഴിവായി. ഈ ബാധ്യത എന്ന് പറയുന്ന ഒരു വാക്ക് എങ്ങനെയാണ് ഉണ്ടാകുന്നത്? ഒരു പെൺകുട്ടി എനിക്കൊരു ബാധ്യതയാണ് എന്ന് എവിടെയെങ്കിലും നമ്മുടെ മനസ്സിൽ അത് അങ്കുരിക്കപ്പെട്ടത് കൊണ്ടല്ലേ അവിടെ അങ്ങനെ വരുന്നത്. അപ്പോൾ ഈ ബാധ്യതയാണ് എന്നുള്ള ഒരു തോന്നൽ ആദ്യം നമ്മൾ മാറ്റണം. അപ്പോഴേ മാത്രമേ നമുക്ക് ഒരു സ്വതന്ത്രമായി സ്നേഹത്തോടെ ആ കുട്ടിയുടെ ഓരോ സ്റ്റെപ്പും നമുക്ക് മനസ്സിലാവുള്ളൂ. ഒരു കുട്ടി വളർന്നു വരും, പെൺകുട്ടി വളർന്നു വരുമ്പോഴുണ്ടാവുന്ന ഓരോ തലത്തിലുണ്ടാവുന്ന മാറ്റങ്ങളുണ്ട്. ആ മാറ്റങ്ങൾക്കനുസൃതമായി ആ കുട്ടിയെ പരിചരിക്കാൻ ഒരുപക്ഷെ ആൺകുട്ടികളേക്കാൾ കൂടുതലുള്ള ഒരു കെയർ പലപ്പോഴും പല സമയങ്ങളിലും വരേണ്ടി വരുന്നത് പെൺകുട്ടികൾക്കാണ്. അപ്പോൾ ആ കെയർ എവിടുന്നാണ് കിട്ടേണ്ടത്? ഏറ്റവും ആദ്യം കിട്ടേണ്ടത് വീട്ടിൽ നിന്ന് തന്നെയാണ്, സ്വന്തം അമ്മയുടെ നിന്നും അല്ലെങ്കിൽ പേരൻസിൻ്റെ അടുത്ത് നിന്ന് തന്നെയാണ്. ഞാൻ അധ്യാപകനിലേക്ക് തിരിച്ചു വരികയാണെങ്കിൽ, ഇപ്പോൾ അഡ്വക്കേറ്റ് ബ്രിജേഷ് കുമാർ പറഞ്ഞതുപോലെ നമ്മുടെ വീടുകളിൽ നിന്ന് ആദ്യം നമ്മൾ പെൺകുട്ടികൾക്ക് പ്രാധാന്യം നൽകി തുടങ്ങണം. അപ്പോൾ ഒരു ആൺകുട്ടി കാണുകയാണ് ഈ കുട്ടിക്ക് പെൺകുട്ടിക്ക് കൊടുക്കുന്ന പ്രാധാന്യം, അതിലൂടെ അവനും പഠിക്കുകയാണ് ഇവളെയും ബഹുമാനിക്കേണ്ടതാണെന്ന്, അവിടെയാണോ ശരിക്കും നമ്മുടെ എഡ്യൂക്കേഷൻ തുടങ്ങേണ്ടത്? തീർച്ചയായിട്ടും പിന്നെ സൂചിപ്പിച്ചതുപോലെ ആൺകുട്ടികൾക്ക് പ്രിഫറൻസ് കൊടുത്തിരിക്കുന്ന ഒരു കാലം ഉണ്ടായിരുന്നു, പക്ഷേ ഇന്ന് മിക്ക വീടുകളിലും അന്തരീക്ഷമൊക്കെ മാറി എന്നാണ് എൻ്റെ വിശ്വാസമുള്ളത്. ഇപ്പോൾ മുമ്പൊക്കെ ഈ വൃത്തിയാക്കേണ്ട ചൂലെടുത്ത് അടിച്ചു വരേണ്ടത് പെൺകുട്ടികളാണെന്നാണ്, പുരുഷൻ ആൺകുട്ടികളെ കൊണ്ട് ചെയ്യാറില്ല. ഒരു പരിധി വരെ മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ പോലും സാറ് പറഞ്ഞത് ഇപ്പോഴും കൃത്യമായി നിലനിൽക്കുന്നുണ്ട്. ഒന്ന് പറയുമ്പോൾ ഒന്ന് ആർത്ത് ചിരിച്ചു കഴിഞ്ഞാൽ നീ അടുത്ത വീട്ടിൽ പോകാനുള്ളതാണ്, അല്ലെങ്കിൽ കസേരയുടെ മുകളിൽ കാലെടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയല്ല, അത് ആൺകുട്ടിക്ക് ഇരിക്കാം പക്ഷെ പെൺകുട്ടിക്ക് ഇരിക്കാൻ പാടില്ല, അങ്ങനെ പല രീതിയിലുള്ള അതിർവരമ്പുകൾ ഇന്നും കൃത്യമായി നിലനിൽക്കുന്നുണ്ട്. നമ്മുടെ പഴയ ഒരു പാരമ്പര്യത്തിൻ്റെ ഒരു തുടർച്ച എന്ന് വേണം അതിന് പറയാം. പക്ഷേ ഈ പുതിയ തലമുറയിൽ ഈ വ്യത്യാസങ്ങൾ, ആൺകുട്ടി പെൺകുട്ടി എന്നുള്ള വ്യത്യാസം വളരെ കുറഞ്ഞു വരുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു അനുഭവം പറയുന്നത്. ഇപ്പോൾ കുട്ടികളായ ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും വീട്ടിൽ നിന്ന് അവർക്ക് പാട്ട് പാടാനോ അല്ലെങ്കിൽ ഡാൻസ് കളി ചെയ്യാനോ ഒക്കെ തന്നെ അവർക്കിപ്പോൾ പൂർണ്ണമായ സ്വാതന്ത്ര്യമുണ്ട്. മുമ്പ് അങ്ങനെ ഒരു അനുവാദം ഉണ്ടായിരുന്നില്ല. പെൺകുട്ടികളൊക്കെ ഉറക്കെ സംസാരിച്ചാലോ പാട്ട് പാടിയാലൊക്കെ കാരണവന്മാർ ശിക്ഷിക്കുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. അതിൽ നിന്ന് മാറ്റം വന്നിട്ടുണ്ട്, ശരിയാണ്. രണ്ട് കുട്ടികൾ മാത്രമേ ഉള്ളൂ, ഇപ്പോൾ രണ്ട് കുട്ടികളോടും വലിയ വേർതിരിവൊന്നും കാണിക്കേണ്ട. പക്ഷേ എങ്കിൽ പോലും ഇപ്പോൾ ഒരു ആൺകുട്ടി വൈകുന്നേരം കളിക്കാൻ പോയി, അവൻ 7 മണിയായി വന്നില്ലെങ്കിലും അത്രയ്ക്ക് ആൺകുട്ടികളും വഴിതെറ്റി പോകാനുള്ള സാഹചര്യം മുഴുവൻ ഈ സമൂഹത്തിലുണ്ട്. അവനെ പ്രകൃതി വിരുദ്ധ പീഡനത്തിനിരയാക്കാം, അവനെ മയക്കുമരുന്നിൻ്റെ പാതയിലേക്ക് പോവാം, പല രീതിയിലുള്ള തെറ്റുകളിൽ പോയി പെടാം. പക്ഷേ എങ്കിലും അവൻ 7 മണിക്ക് എത്തിയില്ലെങ്കിലും ആരും കാര്യമായി അന്വേഷിക്കാറില്ല ഇന്നും. പക്ഷെ ഒരു പെൺകുട്ടിക്ക് 5 മണിക്ക് പോകണമെങ്കിൽ തന്നെ അച്ഛനോട് ചോദിക്കുമ്പോൾ അച്ഛൻ പറയും, അമ്മയോട് ചോദിക്കുന്നത് അമ്മ പറയും, ഏട്ടനോട് ചോദിക്കുന്നത് ഇങ്ങനെ ഇങ്ങനെയുള്ള കുറേ ബാരിയേഴ്സ് ഇപ്പോഴും നമ്മുടെ പെൺകുട്ടികളുടെ മേലെയുണ്ട്. അത് ഈ പറയുന്ന ആൺകുട്ടികൾ കാണുന്നുണ്ട്. അതുകൊണ്ട് സമൂഹത്തിന് തന്നെ ഒരു ബോധം ഇന്നുമുണ്ട്, സ്ത്രീകൾ അത്രമാത്രം ബഹുമാനിക്കപ്പെടേണ്ടവരൊന്നല്ല. അതൊക്കെ നമ്മൾ പുസ്തകത്തിൽ എഴുതി കാണിക്കാം,
ബഹുമാനിക്കപ്പെടേണ്ടവളാണ്, പ്രാർത്ഥിക്കേണ്ടവളാണെന്നൊക്കെ, അല്ലാതെ അത് നടക്കുന്നില്ല, സമൂഹത്തിൽ നടക്കുന്നില്ല എന്ന് തന്നെയാണ്. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു പെൺകുട്ടിയെ കൊന്നു, അവളുടെ വീട്ടുകാർക്ക് അവൾ ഇല്ലാതായി എന്ന് പറയുമ്പോഴും അത് വായിക്കുന്ന ഒരു വായനക്കാരൻ പറയുന്നത് അവൾ തേച്ചിട്ട് പോയിട്ട അച്ഛക്കിന് അത്രയും പണി കൊടുത്തിട്ടാണെന്നുള്ള രീതിയിലാണ് പറയുന്നത്. അത് നമ്മുടെ സമൂഹത്തിൻ്റെ ഏറ്റവും വലിയൊരു മൂല്യച്യുതിയല്ലേ? അല്ല, അതൊക്കെ മാറി വരുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. നേരത്തെ പറഞ്ഞല്ലോ ആൺകുട്ടി പെൺകുട്ടി തമ്മിലെ വ്യത്യാസം. മുമ്പ് കാലത്ത് നമ്മൾ ആൺകുട്ടികൾ അടുക്കളയിൽ കയറാൻ പാടില്ല, വീടിൻ്റെ ശുചീകരണ പ്രവർത്തനം ചെയ്യാൻ പാടില്ല, ഇതൊക്കെ പെൺകുട്ടികൾ ചെയ്യേണ്ടതാണ് എന്നുള്ള കീഴ്വഴക്കം തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് പല വീടുകളിലും ഞാൻ കണ്ടു ആൺകുട്ടികൾ മുറ്റമൊക്കെ അടിച്ചു വരുന്നത്, അവരെ അടുക്കളയിൽ പിന്നെ അച്ഛനും അമ്മയും മകനും ഒക്കെ പോയി പാചകം ചെയ്യുന്ന അക്കൂടെ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. നേരത്തെ സൂചിപ്പിച്ചല്ലോ, അപ്പോൾ ആൺകുട്ടി ഒരുപക്ഷെ വരാൻ വൈകിയാൽ കാര്യമായി ഒന്നും പറയാറില്ല, പെൺകുട്ടി വരാൻ വൈകിയാൽ രക്ഷിതാക്കൾ, കാരണം അത് അവരുടെ ഉത്കണ്ഠയാണ്. കാരണം ഇന്നത്തെ നിലയിൽ ഇപ്പൊ രാത്രിയൊക്കെ വരുമ്പോൾ ഒരു കുട്ടി പെൺകുട്ടി ഒറ്റയ്ക്കൊക്കെ വരുമ്പോൾ ഉണ്ടാക്കും, സ്വാഭാവികമായി ഉണ്ടാകാവുന്ന സ്നേഹവും ആ ഒരു ഉത്കണ്ഠ ചങ്ങലകളായിട്ട് അവരുടെ മേലെ ഉണ്ട് എന്നുള്ളത് നമ്മൾ ചിന്തിക്കാതെ. ഞാൻ വീണ്ടും കൗൺസിലറിലേക്ക് വരികയാണ്. നമ്മുടെ മുന്നിൽ എത്തിയ പെൺകുട്ടികളും ഇതുപോലെ വീട്ടിൽ നിന്ന് വലിയ ശ്രദ്ധ കിട്ടുന്നില്ല എന്നുള്ള പരാതി പറഞ്ഞ കുട്ടികൾ ഉണ്ടാവില്ലേ? നമ്മൾ ഒരു പരിധി വരെ അവർക്ക് ഇപ്പോൾ ഒരു മാർഷൽ ആർട്ട് പോലെ കരാട്ട പോലെയുള്ള കാര്യങ്ങളൊക്കെ കൊടുത്ത്, അല്ലെങ്കിൽ അവർക്കൊരു കൈത്തൊഴിൽ പഠിപ്പിച്ചു, സ്കൂളിൽ ഇത്തരത്തിലൊരു കൈത്തൊഴിലൊക്കെ പഠിപ്പിച്ചു കൊടുത്ത് അവർ എനിക്ക് ജീവിക്കാനുള്ളത് എൻ്റെ സ്വന്തം കാലിൽ നിൽക്കാൻ പറ്റും എന്നുള്ളൊരു കഴിവിൽ അവരെ പത്താം ക്ലാസ് പ്ലസ് ടു ജയിപ്പിച്ചു വിട്ട് കഴിഞ്ഞാൽ അവർ കുറച്ചുകൂടി അർജവുള്ള കുട്ടികളായി മാറാൻ തോന്നിയിട്ടുണ്ടോ? അത് പറയുന്നതിന് മുമ്പേ നമ്മൾ ഈ ആൺകുട്ടി പെൺകുട്ടി എന്നുള്ള ഡിസ്ക്രിമിനേഷൻ തുടങ്ങുന്നത് ഈ കൺസ്യൂം, അതായത് ഒരു അമ്മ ഗർഭധാരണം തുടങ്ങുന്നത് മുതൽ എല്ലാവരുടെയും പിന്നെ ചിന്ത ആദ്യത്തെ ഒരു ആൺകുട്ടി ആയിരിക്കണം, ആദ്യത്തെ കൺമണി ആണായിരിക്കണം, മുമ്പ് കേട്ട ഒരു പാട്ടിൻ്റെ ഈണം പോലെ. അപ്പോൾ ആണിന് പിന്നൊരു ആൺകൊയ്മ, അത് സമൂഹത്തിൽ അന്നും ഇന്നും ഒരേപോലെ നടമാടുന്നുണ്ട്. അതിനിടയിൽ ഞാൻ പറയാം, ഈ കുട്ടി പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയത്ത് അമ്മ പറയും ആൺകുട്ടി ആയിരിക്കണം, ലാസ്റ്റ് ഇവന് കല്യാണപ്രായം ആവുമ്പോൾ പരിധി നടക്കും പെണ്ണിന് വേണ്ടിയിട്ട്, ഇന്ന് എവിടെയും പെണ്ണ് കിട്ടാനും പോകുന്നില്ല, അങ്ങനെ ഒരു അവസ്ഥയുണ്ട് തീർച്ചയായും. അപ്പൊ അവിടെ നിന്ന് തുടങ്ങുന്നു നമ്മുടെ ഈ ആൺകുട്ടിയും പെൺകുട്ടിയും തമ്മിലുള്ള ഒരു പ്രയാസം, വ്യത്യാസം. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ, അതായത് ഒരു 7 മണിയാകുമ്പോൾ ഈ പെൺകുട്ടി അതിനു മുമ്പേ വീടടങ്ങിയില്ലെങ്കിൽ മാഷ് പറഞ്ഞ പോലെ ആ ഒരു ഉത്കണ്ഠയും അവരോടുള്ള അമിത സ്നേഹവും എല്ലാം കൂടിയാണ് അവിടെ പ്രതിഫലിക്കുന്നത്. അതിനോടൊപ്പം മറ്റൊരു സൈക്കോളജിക്കലായിട്ടുള്ള ഒരു വശം എന്ന് പറയുന്നത് ഒരു പെൺകുട്ടിയുടെ ഒരു ശാരീരിക അവസ്ഥയുണ്ട്. അവളുടെ ആ ശാരീരിക അവസ്ഥയിൽ അവൾക്ക് മറ്റൊരാൾ അവളെ ആക്രമിക്കാൻ വന്നു കഴിഞ്ഞാൽ അവൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്നുള്ളൊരു തോന്നൽ കൂടിയുള്ളതും അതിൻ്റെ ഒരു കരുതൽ കൂടിയാണ് അതിനകത്ത്. അതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ സ്കൂളിൽ നിർബന്ധമായും ഇത്തരത്തിൽ ഒരു കരാട്ട പോലെയുള്ള അല്ലെങ്കിൽ കളരി പോലെയുള്ള അല്ലെങ്കിൽ അവരെ ഒരു ഫൈറ്റിന് വന്നാൽ പോലും പിടിച്ചു നിൽക്കാൻ വിധത്തിൽ അവരെ പ്രാപ്തരാക്കേണ്ടതില്ലേ? തീർച്ചയായിട്ടും. ഒരു സംശയമില്ല, ഇപ്പം നമ്മുടെ പല സ്കൂളുകളിൽ ഇപ്പോൾ SPC ഭാഗമായിട്ട് അതുപോലെ പല പിന്നെ സ്കൂൾ ഓർഗനൈസേഷനിലെ ക്ലബ്ബുകളുടെ ഭാഗമായിട്ട് ഇതുപോലെ മാർഷൽ ആർട്സ് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. പഠിപ്പിക്കുന്നതിൻ്റെ ഗുണം പല കുട്ടികളിലും അവരുടെ ആ സെൽഫ് കോൺഫിഡൻസ് ഉയർന്നു. ഒരു വിഭാഗം കുട്ടികൾക്ക് കിട്ടുന്നുണ്ടാവും, പക്ഷേ എല്ലാ കുട്ടികൾക്കും കിട്ടേണ്ടതെന്നാണ് ചോദിക്കുന്നത്? തീർച്ചയായിട്ടും എല്ലാ കുട്ടികൾക്കും കിട്ടണം. അതിന് ചിലപ്പോൾ നമ്മുടെ സർക്കാർ സംവിധാനങ്ങളോ നമ്മുടെ മറ്റ് ഭരണതലത്തിലെ സംവിധാനങ്ങളോ അതിന് പര്യാപ്തമാകണമെന്നില്ല. പക്ഷെ അവിടെ നമ്മുടെ ഒരു കുടുംബ പശ്ചാത്തലത്തിൽ നീ ഒരു പെൺകുട്ടിയാണ്, നീ ഒരു പെൺകുട്ടിയാണ് എന്നോ, നിനക്കും ഈ സമൂഹത്തിൽ നിൻ്റെതായ അന്തസ്സുണ്ട്, നിൻ്റെതായ പാരമ്പര്യമുണ്ട്, നിൻ്റെതായ സ്ഥാനമുണ്ട്, നിൻ്റെ ഒരു സ്പേസ് ഈ ലോകത്തുണ്ട് എന്ന് ആ അച്ഛനമ്മമാർ പറഞ്ഞ് പഠിപ്പിക്കുമ്പോൾ ആൺകുട്ടികളോടൊപ്പം സമന്മാരായിട്ട്, അതായത് തോളോട് തോൾ ചേർന്ന് നിന്ന് നിങ്ങൾക്കും ഏത് മേഖലയിലും ജോലി ചെയ്യാൻ പറ്റും, ഏത് തലത്തിലേക്ക് ഉയരാൻ പറ്റും എന്ന രീതിയിൽ അവരെ ഉയർത്തേണ്ടത് മാതാപിതാക്കളാണ്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ പുറത്തിൽ മറ്റുള്ളവർ പുറത്തുനിന്ന് നീ ഒരു പെണ്ണാണ് എന്ന് പറയുമ്പോഴും എൻ്റെ അച്ഛനും അമ്മയും എന്നെ ഒരു പെണ്ണാണെങ്കിലും പെണ്ണിന് പെണ്ണിൻ്റെതായ എല്ലാ ഉൾക്കരുത്തും എല്ലാ ചങ്കൂറ്റവും ഉണ്ട് എന്ന് പറഞ്ഞ് പഠിപ്പിച്ചൊരു മാതാപിതാക്കൾ എനിക്കുണ്ട് എന്നുള്ള ആ ബോധ്യം ആ കുട്ടിയുടെ ഉള്ളിലുണ്ടെങ്കിൽ, അതായത് നമുക്ക് നമ്മുടെ ഒരു അന്തസത്ത എന്ന് പറയുന്ന നമ്മുടെ ഒരു ശക്തി എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലായിരിക്കണം, നമ്മളെ ഇന്നേറ്റീവ് പവർ ആയിരിക്കണം. ആ ഇന്നേറ്റീവ് പവർ ഉണർന്ന് പ്രവർത്തിക്കുമ്പോഴാണ് നമുക്ക് ഈ സമൂഹത്തെ നമ്മളെ നല്ല ഒരു ഉൾക്കാഴ്ചയോടുകൂടി എവിടെയാണ് ശരി, എവിടെയാണ് തെറ്റ്, ആരാണ് ശരി, ആരാണ് തെറ്റ്, ആരെ ഏത് രീതിയിൽ എങ്ങനെ നേരിടണം, ആരോടൊക്കെ എങ്ങനെ സംസാരിക്കണം എന്ന് ആ കുട്ടിക്ക് കൃത്യമായ അവബോധം ഉണ്ടാവുകയുള്ളു. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു ഈ നിയമം പിന്നെ നിയമം ഇവിടെ പിന്നെ പക്വമാണ്, അപക്വം എന്നല്ല, ശിക്ഷാവിധികളും ഒക്കെ ഉണ്ട്. പക്ഷെ അതിനൊക്കെ പുറമെ നമ്മൾ കാണുന്ന ശരികളെ ശരിയായിട്ട്
പണ്ട് രാജാവ് നഗ്നനാണ് എന്ന് വിളിച്ച് പറഞ്ഞ ആ കുട്ടിയുടെ അതേ ചങ്കൂറ്റം നമ്മളിൽ ഓരോരുത്തരും ഉണ്ടാകുമ്പോഴേ ഇവിടെ ശിക്ഷ കിട്ടേണ്ടവർക്ക് ശിക്ഷ കിട്ടുകയുള്ളൂ എന്ന് പറയുന്നു. ഇദ്ദേഹം പറഞ്ഞത് വളരെ കൃത്യമായി തോന്നുന്നില്ല. ഇപ്പം നമ്മുടെ കുട്ടികൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പഠനത്തിനൊപ്പം അവർക്കൊരു മാർഷൽ ആർട്ട് പഠിപ്പിച്ചു കൊടുക്കുക, അതുപോലെ തന്നെ നമ്മൾ നേരത്തെയൊക്കെ കൈവേല പോലെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ സ്കൂളിൽ, പക്ഷെ അതൊന്നും അത്രമാത്രം കൃത്യമായി അവർക്ക് ഒരു ജീവിത ഉപജീവന മാർഗമാക്കാൻ മാത്രമൊന്നുമില്ല. പക്ഷേങ്കിൽ പോലും പ്ലസ് ടു കഴിഞ്ഞു പോകുന്ന കുട്ടിക്ക് സ്വന്തമായി ഒരു ഉപജീവനത്തിനുള്ള മാർഗം കൂടി സ്കൂളിൽ നിന്ന് തന്നെ പഠിക്കാൻ പറ്റിയിരുന്നെങ്കിൽ, കുറേ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പഠിക്കുന്നുണ്ടെങ്കിൽ അതല്ലേ ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ എന്താ പറയുക അച്ഛൻ്റെയും അമ്മയുടെയും ബാധ്യത തീർന്നു എന്ന് ചിന്തിക്കേണ്ട, എൻ്റെ കാര്യം ഞാൻ നോക്കിക്കോളാം, എൻ്റെ സമയമാകുമ്പോൾ ഞാൻ കല്യാണം കഴിച്ചോളാം എന്ന് പറയാനുള്ള ആർജവം അങ്ങനെ നമ്മുടെ പെൺകുട്ടികൾക്ക് വരില്ലേ? നേരത്തെ മാഷ് പറഞ്ഞതുപോലെ നേരത്തെ നല്ല അധ്യാപകന്മാരുണ്ടായിരുന്നു, ഇപ്പോഴും ഇല്ലാന്നല്ല, പക്ഷേ ക്ലാസ് മുറികളിലേക്ക് ചെല്ലാനും ഫ്രീ ആയ പേരിട്ട് മാത്സ് മാത്രമല്ല ഇതുപോലെ നല്ല കഥകൾ പറഞ്ഞു കൊടുക്കാനും പറ്റിയ നല്ല അധ്യാപകന്മാരുണ്ടായിരുന്നു, അവർ നല്ലൊരു മാർഗദർശികളായിരുന്നു. അത്തരത്തിൽ ഇനി നമ്മുടെ കുഞ്ഞുങ്ങളെ വീണ്ടും മടക്കി കൊണ്ടുവരാൻ കഴിയില്ലേ? അതിന് ഇപ്പോഴും ചെയ്യുന്ന സാധനം ഈ സന്മാർഗ കഥകൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പുസ്തകങ്ങൾ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള, ഇപ്പോൾ രക്ഷിതാക്കൾ അത്തരം പുസ്തകങ്ങളൊക്കെ വാങ്ങിച്ചു അവരുടെ മുമ്പിൽ വെച്ച് വായിക്കുക, ഒന്നിച്ചിരുന്നു അച്ഛനും അമ്മയും മക്കളൊക്കെ ഇരുന്ന് വായിക്കുക. ആണ് അതാണ് പ്രശ്നം. ഈ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി മെമ്പർ എന്ന നിലയിൽ ഞങ്ങൾക്കുണ്ടായ ഒരു അനുഭവം, മുമ്പ് 18 വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെ കയ്യിൽ മൊബൈൽ കണ്ടാൽ രക്ഷിതാവിനെ ശിക്ഷിക്കുന്നു പറഞ്ഞിട്ടായിരുന്നു ഞങ്ങൾ പറഞ്ഞയച്ചിരുന്നു. ഇന്നിപ്പോൾ ജനിച്ചു വീഴുന്ന കുട്ടിക്ക് തന്നെ സമ്മാനമായി കൊടുക്കുന്നത്, ഒന്നാം പിറന്നാൽ സമ്മാനമായി കൊടുക്കുന്നത് മൊബൈലാണ്. ആ നിലയിലേക്ക് നമ്മൾ വളർന്നു കഴിഞ്ഞു. മൊബൈൽ ഇല്ലെങ്കിൽ വിദ്യാഭ്യാസമല്ലേ, പ്രത്യേകിച്ച് ഈ കൊറോണയൊക്കെ വന്നപ്പോൾ വിദ്യാഭ്യാസം സമം മൊബൈൽ എന്ന നിലയിലേക്ക് മാറി. ഇല്ലാത്തവർക്ക് ഇപ്പോൾ സന്നദ്ധ സംഘടനകളും അതുപോലെ സർക്കാരൊക്കെ വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടു കൊടുത്ത് ഫോട്ടോയൊക്കെ ക്ലിക്ക് ചെയ്യുന്ന വാർത്തകളില്ലാത്ത ദിവസമില്ല. അപ്പോഴെല്ലാവരും ഇത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ എന്ത് ചെയ്യണം നമുക്ക്? ഈ കുട്ടികൾ ഈ ഉപകരണം ഉപയോഗിക്കുന്നത് നമ്മുടെ ആളുകൾ അച്ഛനോ അമ്മയോ ഒക്കെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന മുറിയിലോ അങ്ങനെയുള്ള സ്ഥലത്ത് വെച്ചായിരിക്കണം. അല്ലാതെ ഒരു കുട്ടി ഒരു മുറിയിൽ ഒറ്റക്ക് പോയിരുന്നു ഈ പഠനം നടത്തുന്നത് പരമാവധി നിയന്ത്രിക്കുക. മറ്റുള്ളവർ കാണുമെന്ന തോന്നൽ കുട്ടിക്ക് ഉണ്ടാവണം. ഇപ്പോഴച്ഛനെതിരെ കടന്നു വരും, അല്ലെങ്കിൽ അമ്മ കടന്നു വരും, അല്ലെങ്കിൽ അനുജൻ കടന്നു വരും എന്നുള്ള തോന്നൽ ഈ കുട്ടി ഇത് ഉപയോഗിക്കുമ്പോഴുണ്ടായിരിക്കണം. പലപ്പോഴും ഇന്ന് അങ്ങനെയല്ല സംഭവിക്കുന്നത്. ഒരു വീട്ടിൽ അച്ഛൻ ഒരു മുറിയിലിരുന്ന് വർക്ക് അറ്റ് ഹോമാണ്, മറ്റേ മുറിയിൽ അമ്മ വർക്ക് അറ്റ് ഹോമാണ്, അനുജൻ ഇപ്പുറത്തെ റൂമിലിരുന്നിട്ടാണ് ഇത് ചെയ്യുന്നത്. ഇവർ നാല് പേര് പരസ്പരം കാണുന്നില്ല, ഭക്ഷണം കഴിക്കാൻ പോലും വിളിക്കുന്നത് മൊബൈൽ കൂടിയാണ്. ആ രൂപത്തിലേക്ക് നമ്മൾ യാന്ത്രികമായി തീർന്നിരിക്കുകയാണ്. അപ്പൊ തീർച്ചയായും നമ്മുടെ ദിനംപ്രതി കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു വേദനയായിരുന്നു നമ്മുടെ ഇന്നത്തെ വിഷയം, പ്രണയപ്പകയിൽ ഒടുങ്ങിപ്പോകുന്ന സ്ത്രീ ജീവിതങ്ങൾ. ഇത് ഓരോ ദിവസവും ഇങ്ങനെ ഇരകളുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. ഇനിയെങ്കിലും ഇത്തരത്തിൽ പെൺകുട്ടികൾ അപകടപ്പെടാതിരിക്കണം എന്നുള്ള പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. ഇതൊരു മാലയിൽ മുത്തുകോർക്കുന്ന പോലെ ഒന്നിനെ തൊട്ട് ഒന്നായി ഒരുപാട് വിഷയങ്ങൾ ഇതിനെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ ഒരുപാട് വിഷയങ്ങൾ വന്നു ചേരും. ഇതൊക്കെ ബന്ധിച്ചുകൊണ്ട് തന്നെയാണ് ഈ ഒരു വിഷയമുള്ളത്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ചർച്ച പല വഴിക്ക് പോകേണ്ടി വന്നത്. ഇത്രമാത്രമേ ഉള്ളൂ, ഇനി ഒരു പെൺകുട്ടിയുടെ പേര് കൂടി ആ ഇരയുടെ സ്ഥാനത്ത് വരാതിരിക്കണം. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി.